അന്തരിച്ച സമസ്ത കേരള ജമീയത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാരുടെ തിരൂർക്കാടുള്ള ഭവനത്തിൽ പ്രതിപക്ഷ നേതാവ് പിണറായി വിജയൻ സന്ദർശനം നടത്തി. ആലിക്കുട്ടി മുസ്ലിയാരുടെ മക്കളായ മൂസ ഫൈസി, അബൂബക്കർ ഫൈസി, സഹോദരൻ അബൂബക്കർ ഫൈസി, കുന്നത്ത് മുഹമ്മദ് എന്നിവരെ അനുശോചനം അറിയിച്ചു. CPIM മലപ്പുറം ജില്ലാ സെക്രട്ടറി VP അനിൽ, ജില്ലാ കമ്മിറ്റി അംഗം MP അലവി, മങ്കട ഏരിയ സെക്രട്ടറി മോഹനൻ പുളിക്കൽ, മുൻ MLA KT ജലീൽ, ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് TK റഷീദ് അലി, ഉസ്മാൻ ഫൈസി എന്നിവരും പ്രതിപക്ഷ നേതാവിനൊപ്പം ഉണ്ടായിരുന്നു. ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.